സിറ്റി മേയർ എല്ലാവരോടും ഇവാക്യുവേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകും എന്നുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. ലൈഫ് ഓർ ഡെത്ത്, ഒന്നില്ലെങ്കിൽ ജീവിതം അല്ലെങ്കിൽ മരണം. അറ്റ്ലാന്റിക് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗതയിൽ ശക്തി പ്രാപിക്കുന്ന മിൽട്ടൺ ചുഴലിക്കാറ്റിനെതിരെ ജാഗ്രത പാലിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ മുന്നറിയിപ്പിലെ വാക്കുകളാണിത്. നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണെന്ന് പറയാം. മിൽട്ടൺ കൊടുങ്കാറ്റ് ഭീതിയിൽ കൂട്ടപാലായനം നടക്കുന്ന ഫ്ലോറിഡ ഈ ദുരന്തത്തിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന പ്രദേശമാണ്. ഇതിനോടകം തന്നെ ബാധിത പ്രദേശങ്ങളിലുള്ള ഏകദേശം 55 ലക്ഷം പേരെ ഒഴിപ്പിച്ചതായാണ് വിവരം. കാറ്റഗറി 5 ഉൾപ്പെടുത്തിയിരിക്കുന്ന മിൽട്ടൺ ചുഴലിക്കാറ്റിന്റെ മുകളിലൂടെ പറന്ന് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പകർത്തിയ ദൃശ്യങ്ങളും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. 2005 സംഭവിച്ച കത്രീനയ്ക്ക് ശേഷമുള്ള ഏറ്റവും അപകടകാരിയായ കാറ്റായിരുന്നു ഫ്ലോറിഡയിൽ കനത്ത നാശം വിതച്ച ഹെലൻ ചുഴലിക്കാറ്റ്. യുഎസിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് 225ഓളം പേർ ഇതിൽ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്തിരുന്നു. അതിനാൽ മിൽട്ടൺ ചുഴലിക്കാറ്റും ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള മേഖലകളിൽ ഇനിയും തുടരുന്നവർ മരണമായിരിക്കും തെരഞ്ഞെടുക്കുക എന്നാണ് ടാമ്പ മേയർ ജെയിൻ കാസ്റ്റർ പറഞ്ഞത്. അതിനിടെ മിൽട്ടനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ചുഴലിക്കാറ്റിനുള്ളിലേക്ക് പറന്ന നോവ എയർക്രാഫ്റ്റ് ഓപ്പറേഷൻ സെന്റർ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയും നിരവധി ആളുകളാണ് കണ്ടിരിക്കുന്നത്. My phone real quick. Yeah. Well. Damn. ഗൾഫ് ഓഫ് മെക്സിക്കോയിൽ രൂപം കൊണ്ട മിൽട്ടൺ പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രിയോടെ കരതൊടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഫ്ലോറിഡയിലെത്തുമ്പോൾ കാറ്റിന്റെ വേഗം കുറയാനുള്ള സാധ്യതയും അമേരിക്കയിലെ നാഷണൽ ഹെറിക്കെയിൻ സെന്റർ പ്രവചിച്ചിരുന്നു. എന്നാൽ ഫ്ലോറിഡ സംസ്ഥാനത്തെ ടാമ്പ പട്ടണത്തിൽ കാറ്റഗറി 4 ചുഴലിക്കാറ്റായി മിൽട്ടൺ കരകയറും എന്നാണ് പ്രവചനങ്ങൾ. അതേസമയം സിറ്റി മേയർ തങ്ങളോട് മാറി താമസിക്കുവാൻ പറഞ്ഞെന്നും ഇല്ലാത്ത പക്ഷം മരണം സംഭവിക്കുമെന്നും മുന്നറിയിപ്പ് കൊടുത്തതായി ജാക്സൺവിൽ ഫ്ലോറിഡയിൽ നിന്നുള്ള മലയാളി എബി ആലങ്ങാടൻ 24നോട് പ്രതികരിച്ചു. ഞാൻ എബി ആലങ്ങാടൻ ജാക്സൺവിൽ ഫ്ലോറിഡയിൽ നിന്ന് സംസാരിക്കുകയാണ്. ഹറിക്കെയിൻ മിൽട്ടൺ ഞങ്ങൾക്ക് താമ്പ കോസ്റ്റിൽ കാറ്റഗറി 5 ആയിട്ട് വളരെ ശക്തമായിട്ട് 100 വർഷത്തിൽ ആദ്യമായിട്ട് താമ്പ സിറ്റി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സിറ്റിയാണ്. നമ്മുടെ മലയാളികൾ ഒത്തിരി പേരുള്ളതും എൻ്റെ ഫ്രണ്ട്സും ബന്ധുക്കളെല്ലാമുള്ള സിറ്റിയാണ്. അവിടെയാണ് ഇന്ന് രാത്രി ബുധനാഴ്ച രാത്രി പാതിരാത്രി കാറ്റഗറി 4 ആയിട്ട് വന്നടിക്കുകയാണ്. ശക്തമായിട്ടുള്ള കാറ്റും മഴയും അതിനോടൊപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സിറ്റി മേയർ എല്ലാവരോടും ഇവാക്യുവേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകും എന്നുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്, സൂചനയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വന്ന് അടിച്ച് അത് ഒർലാൻഡോ ഈ ഫ്ലോറിഡ പെനിൻസുലയുടെ നടുവിലാണ് കിടക്കുന്നത്. താമ്പ വെസ്റ്റ് കോസ്റ്റിലാണ്. അതിലൂടെ വന്ന് കേപ്പ് കനാവറൽ ക്രൂസ് ടെർമിനൽ, അതുപോലെ തന്നെ സ്പേസ് കോസ്റ്റ് എന്ന് പറയുന്ന സ്ഥലം കൂടിയാണ്. അവിടെയും ഡെയ്റ്റോണ ബീച്ച്, അറ്റ്ലാന്റിക് കോസ്റ്റിന്റെ ഫ്ലോറിഡ പെനിൻസുലയുടെ മറ്റുള്ള സൈഡിലുള്ള ആ ഡെയ്റ്റോണ ബീച്ചിലൂടെ വ്യാഴാഴ്ച ഉച്ചയോടുകൂടി കടന്നു പോകുന്നു. കാറ്റിനെ നേരിടാൻ സമീപകാലത്തെ ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലിന് സാക്ഷ്യം വഹിക്കുന്ന ഫ്ലോറിഡയിൽ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയതോടെ ഗതാഗതക്കുരുക്കും ഇന്ധനക്ഷാമവും രൂക്ഷമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനജീവിതം ദുഷ്കരമാക്കിയ ഹെലൻ ചുഴലിക്കാറ്റിൽ നിന്ന് ഫ്ലോറിഡ മുക്തമാകുന്നതിന് മുൻപാണ് ഇപ്പോൾ മിൽട്ടനും എത്തുന്നത്. അതേസമയം മധ്യ തെക്കൻ ഫ്ലോറിഡ പെനിൻസുല ഭാഗങ്ങളിൽ കാറ്റ് ശക്തമായ ഇടിമിന്നലിനും കാരണമാകുമെന്ന് നാഷണൽ ഓഷ്യാനിക് അറ്റ്മോസ്ഫെറിക് അസോസിയേഷൻ പറയുന്നു. കൂടാതെ ചുഴലിക്കാറ്റ് മൂലമുണ്ടാകാനിടയുള്ള വെള്ളപ്പൊക്കം ആളുകളുടെ ജീവൻ അപകടപ്പെടുത്തുന്ന അണുബാധയ്ക്ക് കാരണമാകുമെന്നും ഫ്ലോറിഡയിലെ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.